World of Manuf and the channel, Pudir Vidi like a swagadam, it's me Jahana Manuf. A pen in the Nirkin and Ningla Patangas in a chemistry lay, Munam the chapter title, Reactivity series and electrochemistry, that is Kriyashila Sradium, why did the Rasatandronala chapter? Important item in exam or a python choke in the parameter in the course of topical of an item, other focus area and focus area lather to data, but separate item Kunilia. Upon an old topic in a mathram, what I'm going to explain to the parailia, Ningendalam, Avishalari, Dilana Parnera, the top part of class will look at the Kitty and Avula. Up a full chapter detail item of class in Inkavanam, the Nangamala channel, SLC chemistry, a playlist in Loki Kainale. Chapter and a page would subscribe the subscribe chapter reactivity series and electrochemistry. That is Kriyashila Sradium, Vaidyutha Rasatandravum ആണ് ചാപ്റ്ററിന്റെ പേര്. അതിലെ പേരിൽ ആദ്യത്തെ ടോപ്പിക് reactivity series ആണ് ക്രിയാശീല ശ്രേണിയാണ്. ആ ശ്രേണിയാണ് ഞാൻ ഇവിടെ എഴുതിയിട്ടുള്ളത്. Okay, endani reactivity series alengil kriyashila shreni nu parnale adayathu oru metal alengil lohathinte reactivity athava kriyashilam koodiyathil ninnu koranju varuna order il aa oru kramathil ezhuthittulla shreniyana reactivity series alengil kriyashila shreni nu parayam adayathu potassium sodium calcium magnesium aluminium zinc iron nickel tin lead hydrogen copper silver, gold, three metals are reactivity series and kriyashila shreni in your text cylinder. Common item show you know metals in the magnesium, aluminium, sodium, potassium in the charge, zinc in the charge, copper in the charge, Ag, silver in the charge. This is a common item in questions. Okay, first topic is the reactivity series. Reactions are in the chapter and the heading on reactivity series Adava Kriyashila Sreni and the heading electrochemistry by to the Rasatandra. First the topic when the reactions are in the second topic electrochemistry by to the Rasatandra. The first the reaction the pair on displacement reaction Adeshara Pravatanam and the reaction the pair on galvanic cell. Galvanic cell, electrochemical cell, white rasa cell or a common cell. This is the type of electrolytic cell, white visulation cell. And last is electroplating. This is the chapter the heading and the page. Now, the main three topics are in this chapter. That is electroplating, that is electrolytic cell. These two topics are in the main focus area. But electroplating is electrolysis. Three important topics are out of focus area. Or a pitum Pradeshkam, but to the topic on a question or a pitum topic in the Vedata. Avanamki reactivity series in the order. Other clear Akanala, Korchu reactions are ended. Avadilla Aditha reaction or a reaction of metal with the air on that the law hath in the Vayuva Maila Pravatana. Never textil Adim water itler reaction on it and ear the ping in a noip in an upper order marginal chitana. Avadim air. Vayuvumayittulla reaction, avvala reaction of metal with water, jalavumayittulla metal inde reaction, then reaction of metal with acid, acidumayittulla lohangalude pravartanam. Metals inde reactivity athava kriyashilam koodiyathil ninnu koranju varuna order il arrange cheyidirikkunna series ineyanu reactivity series allengil kriyashila shreni ennu parayam. Appo ivide namukku motta metals inde reactions aa padikkanullu ṭo. Appo aadithe enna reaction of metal with air enna nokka. Metal, alengil, lohangal, vayu, mite, pravartikina, samayath, metal in the oxide anandaka. Our end example would magnesium oxygen might react magnesium in oxide itla MgO balance yana karayana equation balance in the reactant in product in side look atangal and nam equal aka tulyamaka bikaragatilum ulpanatilota aka balancing chaya. Any sodium oxygen might have sodium in oxide and now Na plus O2 gives Na2O, that is 4Na plus O2 gives 2Na2O. No equation reaction or the magnesium oxygen might have sodium.
ഈ ഒരു രണ്ട് എക്സ്പെരിമെന്റ് എന്ന്. അതേപോലെ ഇനി അടുത്തൊരു റിയാക്ഷൻ എന്ന് പറയുമ്പോൾ റിയാക്ഷൻ ഓഫ് മെറ്റൽ വിത്ത് വാട്ടർ ആണ്, ലോഹങ്ങളുടെ ജലവുമായുള്ള പ്രവർത്തനമാണ്. അതിന് ഞാനിവിടെ കുറച്ച് എക്സാമ്പിൾസ് കൊടുത്തിട്ടുണ്ട്. അതിലെ ഫസ്റ്റത്തത് സോഡിയമാണ്. സോഡിയം വാട്ടറുമായിട്ട് എച്ച് ടു ആയിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ NaOH എച്ച് ടുവും കിട്ടും. അതിന്റെ ഇക്വേഷൻ ഒന്നും ഇവിടെ ഇമ്പോർട്ടൻ്റ് അല്ല. ഇവിടുത്തെ ഇമ്പോർട്ടൻ്റ് കാര്യം എന്ന് പറയുമ്പോൾ റിയാക്ടിവിറ്റി ആണ് കേട്ടോ. ആർക്കാണ് റിയാക്ടിവിറ്റി കൂടുതൽ എന്നാണ് കണ്ടെത്തുന്നത്. ഇനി മഗ്നീഷ്യം വാട്ടറുമായിട്ട് റിയാക്ട് ചെയ്യുന്ന സമയത്ത് മഗ്നീഷ്യത്തിന്റെ ഓക്സൈഡും ഹൈഡ്രജനുമാണ് കിട്ടുക. അയോൺ വാട്ടറുമായിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ അയോണിന്റെ ഹൈഡ്രോക്സൈഡും അതുപോലെ വാട്ടറാണ് കിട്ടുക. അപ്പൊ അതേസമയം ഇവിടെ എഴുതിയിട്ടുണ്ട് സോഡിയം എങ്ങനെയുള്ള വാട്ടറുമായിട്ട് റിയാക്ട് ചെയ്യുന്നത്, കോൾഡ് വാട്ടർ അല്ലെങ്കിൽ തണുത്ത വെള്ളമായിട്ട് റിയാക്ട് ചെയ്യുന്ന ആളാണ് സോഡിയം. അതേസമയം മഗ്നീഷ്യം ആണെങ്കിലോ ഹോട്ട് വാട്ടർ അതായത് ചൂട് വെള്ളത്തിൽ മാത്രം റിയാക്ട് ചെയ്യുന്ന ആളാണ്. തണുത്ത വെള്ളത്തിൽ മഗ്നീഷ്യത്തിനെ ഇട്ട് വെച്ചാൽ റിയാക്ഷൻ അത്ര എളുപ്പം നടക്കൂല. മഗ്നീഷ്യത്തിന്റെ റിയാക്ഷൻ കുറച്ചും കൂടെ നന്നായിട്ട് നടക്കണമെങ്കിൽ അവിടെ ചൂട് വെള്ളം വേണം. ഇനി അയോണിനെ റിയാക്ട് ചെയ്യിപ്പിക്കണോ, അയോണിനെ റിയാക്ട് ചെയ്യിപ്പിക്കണമെങ്കിൽ നമ്മൾ ചേർക്കേണ്ടത് തണുത്ത വെള്ളവും പോരാ ചൂടുവെള്ളവും പോരാ, നമുക്ക് സ്റ്റീം കൊടുക്കണം, നീരാവി ആവി കൊടുക്കണം. ഈ ആവി ഉണ്ടാവുന്നത് 100 ഡിഗ്രീനെങ്കാട്ടും ടെമ്പറേച്ചർ കൂടിയിട്ടല്ലേ. അപ്പൊ ഈ ആവി വന്നു കഴിഞ്ഞാൽ സ്റ്റീമിൽ മാത്രമേ അല്ലെങ്കിൽ നല്ല ചൂടിൽ മാത്രമേ അയാണ് വാട്ടറായിട്ട് ജലവുമായിട്ട് റിയാക്ട് ചെയ്യുള്ളൂ. ഇനി നമ്മൾ കോപ്പറിനെയാണ് ജലവുമായിട്ട് റിയാക്ട് ചെയ്യിപ്പിക്കാൻ നോക്കുന്നെങ്കിലോ കോപ്പറിന് വെള്ളവുമായിട്ട് റിയാക്ട് ചെയ്യാൻ കഴിയൂല. അതിലേക്ക് നിങ്ങൾ ചൂടുവെള്ളം ഒഴിച്ചിട്ടും കാര്യമില്ല, തണുത്ത വെള്ളം ഒഴിച്ചിട്ടും കാര്യമില്ല, സ്റ്റീമില് കോപ്പറിനെ വെച്ചിട്ടും കാര്യമില്ല. ഓക്കെ, അത്രയും റിയാക്ടിവിറ്റി കൊള്ളാം. അപ്പൊ നമ്മളിവിടെ 4 മെറ്റൽസിനെ പറഞ്ഞു. ഒന്ന് സോഡിയം ആണ്, ഒന്ന് മഗ്നീഷ്യം ആണ്, മൂന്നാമത്തത് അയോൺ ആണ്, നാലാമത്തത് കോപ്പർ ആണ്. ഈ 4 പേരിലും ഏറ്റവും തണുത്ത വെള്ളത്തിൽ പോലും റിയാക്ട് ചെയ്യുന്ന സോഡിയത്തിനാണ് റിയാക്ടിവിറ്റി കൂടുതൽ, ക്രിയാശീലം കൂടുതൽ. അപ്പൊ സോഡിയം ഗ്രേറ്റർ ദാൻ, ഈ സിമ്പിൾ നോക്കണേ, സോഡിയം ഗ്രേറ്റർ ദാൻ അതായത് തൊട്ട് അടുത്ത എഴുതിയതിനെക്കാട്ടിലും റിയാക്ടിവിറ്റി കൂടുതലാണ് മുന്നെഴുതിയതെന്നാണ് ഈ ഒരു ഗ്രേറ്റർ സിമ്പൽ സൂചിപ്പിക്കുന്നത്. ഇനി അടുത്തത് മഗ്നീഷ്യം ആണ്. മഗ്നീഷ്യം ഗ്രേറ്റർ ദാൻ, മഗ്നീഷ്യത്തിനെക്കാട്ടും റിയാക്ടിവിറ്റി കുറഞ്ഞാണ് അയോൺ. അപ്പോൾ അയോൺ ഗ്രേറ്റർ ദാൻ കോപ്പർ ആൻഡ് സോഡിയം മഗ്നീഷ്യം അയോൺ കോപ്പർ, ഈ 4 മെറ്റൽസ് വെച്ചിട്ടുള്ള ഈ വാട്ടറിലെ റിയാക്ഷൻ. അപ്പൊ ഈ ഒരു ഓർഡർ തന്നെയല്ലേ എവിടെയുള്ളത്, ഫസ്റ്റ് സോഡിയം ആണ്, പിന്നെ മഗ്നീഷ്യം ആണ്, പിന്നെ അയോൺ ആണ്, പിന്നെ കോപ്പർ ആണ്. അത് കറക്റ്റ് ഓർഡറിലാണെന്നില്ല. അതായത് ഇവരാ ഈ 4 മെറ്റൽസ് തന്നാല് ഏറ്റവും റിയാക്ടിവിറ്റി ക്രിയാശീലം കൂടുതലുള്ളത് സോഡിയത്തിനാണ് കേട്ടോ. ഓക്കെ, അപ്പൊ അതാണ് എയറുമായിട്ടും വാട്ടറുമായിട്ടും രണ്ട് റിയാക്ഷൻ പറഞ്ഞു. ഇനി നമുക്ക് പറയാനുള്ള ആസിഡുമായിട്ടുള്ള റിയാക്ഷൻ ആണ്. ആസിഡുമായിട്ടുള്ള റിയാക്ഷന് ഇക്വേഷൻ അത്ര വലിയ ഇമ്പോർട്ടൻ്റ് അല്ല. ജസ്റ്റ് രണ്ട് ഇക്വേഷൻ ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട്. സിങ്ക് HClഉം ആയിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ ZnCl2ഉം MgHClഉം ആയിട്ട് റിയാക്ട് ചെയ്യുന്ന സമയത്ത് MgCl2+H2. അതായത് ആസിഡുമായിട്ട് മെറ്റൽ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ലോഹങ്ങൾ ആസിഡുമായിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഹൈഡ്രജൻ വാതകം ഉണ്ടാക്കും, ഹൈഡ്രജൻ ഗ്യാസ് ഉണ്ടാക്കും, ഒരു മെറ്റൽ സോൾട്ട് ഉണ്ടാക്കും, അതായത് ലോഹത്തിന്റെ ഏതെങ്കിലും ഒരു ലവണവും ഉണ്ടാക്കും. അപ്പൊ ഇവിടെ നമുക്ക് ഇവിടെ കോമ്പൗണ്ടുകൾക്കെല്ലാം ഇമ്പോർട്ടൻസ്. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഒരു ആസിഡുമായിട്ടുള്ള റിയാക്ഷൻ എന്നുള്ള ഹെഡിങ്ങിൽ 5 ടെസ്റ്റ് ട്യൂബുകളെ ഇങ്ങനെ ഒരു ട്രെയിൽ ഇങ്ങനെ വെച്ചിട്ട് അതിൽ 5 ഡൈല്യൂട്ട് ആയിട്ടുള്ള HCl നേർപ്പിച്ച HCl എടുത്തു എന്നിട്ട് 5 എണ്ണത്തിലേക്കും 5 വ്യത്യസ്ത മെറ്റൽസ് വെച്ചിട്ടുണ്ട്. ആ 5 മെറ്റൽസ് ഏതൊക്കെയായിരുന്നു, ഒന്ന് മഗ്നീഷ്യം ആണ്, സിങ്ക്, പിന്നെ അയോൺ, ലെഡ് കോപ്പർ. ഈ 5 മെറ്റൽസാണ് വെച്ചത്. ആ 5 മെറ്റൽസും വെച്ചിരിക്കുന്ന ടെസ്റ്റ് ട്യൂബുകളില് ഹൈഡ്രജൻ ബബിൾസ് ഉണ്ടാവും. ഓക്കെ, ഈ റിയാക്ഷൻ നടന്നു കഴിഞ്ഞാൽ ഹൈഡ്രജൻ ഗ്യാസ് ഉണ്ടാവും എന്ന് പറഞ്ഞല്ലോ. ഏത് മെറ്റലുമായിട്ടും ആസിഡ് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഹൈഡ്രജൻ ഗ്യാസ് ഉണ്ടാവും. അപ്പൊ നമുക്ക് ഈ മെറ്റൽസിന്റെ റിയാക്ടിവിറ്റിന്റെ അളവ് അല്ലെങ്കിൽ എത്രത്തോളം റിയാക്റ്റീവ് ആണ് ഓരോ മെറ്റലും എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആ ബബിൾസിന്റെ എണ്ണം നോക്കിയാൽ മതി. ആ ടെസ്റ്റ് ട്യൂബിനകത്തുള്ള ബബിൾസിന്റെ എണ്ണം, ആ വായു കുമിളകളുടെ എണ്ണം നോക്കുക. അപ്പൊ നിങ്ങൾക്ക് 5 ടെസ്റ്റ് ട്യൂബിൽ എല്ലാത്തിലും ഒരേപോലെ ആവൂലല്ലോ കാണുന്ന, ടെക്സ്റ്റ് ബുക്ക് എടുത്ത് നോക്കുക കേട്ടോ. ഈ ചാപ്റ്ററിലെ ആസിഡുമായിട്ടുള്ള റിയാക്ഷൻ, ആസിഡുമായുള്ള രാസപ്രവർത്തനത്തിന്റെ ആ ഹെഡിങ്ങിലുണ്ട്. അതിൽ തോന ബബിൾസിൽ, ഏറ്റവും തോന ബബിൾസ് ഉള്ള ടെസ്റ്റ് ട്യൂബിന്റെ എണ്ണം എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, അത് മഗ്നീഷ്യം ആണ്. അതിനേക്കാളും കുറഞ്ഞ എണ്ണം ബബിൾസ് വായു കുമിളയിലെ സിങ്ക് ആണ്. അതിനേക്കാളും കുറഞ്ഞ ബബിൾസ് ഉള്ള ടെസ്റ്റ് ട്യൂബിലുള്ള മെറ്റൽ അയോൺ ആണ്. ദെൻ അതിനേക്കാട്ടും കുറഞ്ഞ വളരെ 3-4 ബബിൾസ് മാത്രം കാണിക്കുന്നത് ലെഡ് ആണ്. ഒറ്റപ്പൊടി
ഒറ്റ ബബിൾസ് പോലും ഇല്ല, ഒരു വായു കുമിള പോലും ഇല്ലാത്തൊരു ടെസ്റ്റ് ട്യൂബ് കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പൊ ഇവിടെ കോപ്പർ എയറും ആയിട്ടോ ആസിഡും ആയിട്ടോ വാട്ടർ ആയിട്ടോ, അതായത് വായുവിനായിട്ടും വെള്ളമായിട്ടും അതുപോലെ ജലമായിട്ടും പ്രവർത്തിക്കാത്ത ഒരു മെറ്റൽ ലോഹമാണ് കോപ്പർ. ലെസ് റിയാക്റ്റീവ് ആണ്, അതായത് റിയാക്ടിവിറ്റി സീരീസിന്റെ ഏകദേശം താഴ്ഭാഗത്ത് കാണപ്പെടുന്നതാണ് കോപ്പറും സിൽവറും ഗോൾഡും ഒക്കെ കേട്ടോ. അപ്പൊ ഇവരൊക്കെ വളരെ റിയാക്ടിവിറ്റി കുറഞ്ഞ മെറ്റൽസ് ആണ്, അതുകൊണ്ടാണ് നമ്മൾ സിൽവർ കൊണ്ടുള്ള ഓർണമെന്റ്സും ഗോൾഡ് കൊണ്ടുള്ള ഓർണമെന്റ്സ് ഒക്കെ എടുക്കുന്നത്. അപ്പൊ ഈ റിയാക്ടിവിറ്റി കുറഞ്ഞ മെറ്റൽസും റിയാക്ടിവിറ്റി കൂടിയ മെറ്റൽസ് ഒക്കെ മനസ്സിലാവല്ലോ. അപ്പൊ ഹൈലി റിയാക്റ്റീവ് മെറ്റൽസ് അല്ലെങ്കിൽ ഏറ്റവും റിയാക്ടിവിറ്റി ക്രിയാശീലം കൂടിയ മെറ്റൽസ് എന്ന് പറഞ്ഞ് അറിയപ്പെടുന്നത് പൊട്ടാസ്യവും സോഡിയവും കാൽസ്യവും ആണ് കേട്ടോ, ഏറ്റവും മേലെയുള്ള മൂന്ന് പേരെ. ദെൻ ലെസ് റിയാക്റ്റീവ്, ഏറ്റവും കുറഞ്ഞ റിയാക്ടിവിറ്റി ക്രിയാശീലമുള്ള മെറ്റൽസ് ആയിട്ട് അറിയപ്പെടുന്നത് കോപ്പറും സിൽവറും ഗോൾഡും ആണ്. അപ്പൊ റിയാക്ടിവിറ്റി സീരീസ് എന്ന് പറഞ്ഞ ഒരു ഹെഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മുഴുവൻ നമ്മളിപ്പോ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മളെ ചാപ്റ്ററിന്റെ രണ്ടാമത്തെ ഹെഡിങ് ആണ് ഇലക്ട്രോ കെമിസ്ട്രി, വൈദ്യുത രസതന്ത്രം എന്ന് പറയുന്ന ഒരു ഹെഡിങ് ആണ്. അതിൽ മുഴുവൻ ഒരേ പാറ്റേണിൽ വരുന്ന ഇക്വേഷൻസ് ആണ് കേട്ടോ. അതായത് ഇലക്ട്രോണുകളെ വിട്ടുകൊടുക്കുന്ന ഇക്വേഷനും ഇലക്ട്രോണിനെ വാങ്ങുന്ന ഇക്വേഷനും, ഇലക്ട്രോണുകളെ വിട്ടുകൊടുക്കുന്ന പ്രവർത്തനങ്ങളെ നമ്മൾ ഓക്സിഡേഷൻ എന്നാ പറയാ, ഓക്സീകരണം. ഇലക്ട്രോണുകളെ വാങ്ങുന്നവരെ നമ്മൾ റിഡക്ഷൻ അല്ലെങ്കിൽ നിരോക്സീകരണം എന്നാ പറയാം. ആ രണ്ട് ടൈപ്പില് ഒരേ പാറ്റേണിലാണ് ഇതിലുള്ള എല്ലാ പ്രോസസ്സുകളും വരുന്നത്. ശരിക്കും നമ്മളെ ഡിസ്പ്ലേസ്മെന്റ് ആൻഡ് ഗാൽവനിക് സെൽ, അതായത് ആദേശ രാസപ്രവർത്തനവും ഗാൽവനിക് സെല്ലിന്റെയും ഇക്വേഷൻസ് എക്സാക്ട് സെയിം ആണ്, യാതൊരു വ്യത്യാസവും ഇല്ല. അതിന്റെ കോൺസെപ്റ്റിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്നല്ലാതെ ഇക്വേഷൻസിൽ യാതൊരു വ്യത്യാസവും ഇല്ല. പിന്നെ ഇലക്ട്രോലിറ്റിക് സെല്ല്, ഇലക്ട്രോളിസിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പൊ അത് ഓരോന്നോരോന്നായിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ ഫസ്റ്റ് നമുക്ക് ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ, ആദേശ രാസപ്രവർത്തനം എന്താന്ന് നോക്കുക. അതിന് വേണ്ടിട്ട് ഒരു ഡയഗ്രാം ഞാൻ വരയ്ക്കാം, എന്നിട്ട് പറഞ്ഞുതരാം. അപ്പൊ ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അലൂമിനിയത്തിന് സിൽവർ നൈട്രേറ്റ് സൊല്യൂഷനിൽ, സിൽവർ നൈട്രേറ്റ് ലായനിയിൽ ഡിപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന പോലെ ഒരു ഡയഗ്രാം വരച്ചിട്ടുണ്ട്. ഒരു ടെസ്റ്റ് ട്യൂബ് എടുത്തിട്ട് അതിലേക്ക് അലൂമിനിയത്തിനെ മുക്കി വെച്ചു, അതിൽ എടുത്തിരിക്കുന്നത് സിൽവർ നൈട്രേറ്റ് ആണ്, AgNO3 ആണ്. എന്തുകൊണ്ടാണ് ഞാൻ ഇവിടെ അലൂമിനിയം AgM എടുത്തതെന്ന് വെച്ചാല് സിങ്കും കോപ്പറും വെച്ചിട്ട് നമുക്ക് ഗാൽവനിക് സെല്ല് പഠിക്കാണ്ട്. ആ നിങ്ങൾ ടെക്സ്റ്റിലാണെങ്കിൽ സിങ്കും കോപ്പറും വെച്ചിട്ട് തന്നെയാണ് ഇതും കൊടുത്തത്. അപ്പൊ ഒരു വേറൊരു മെറ്റൽ എടുത്താൽ നിങ്ങൾക്ക് ഒന്നും കൂടി പരിചയമാവുമല്ലോ ചാർജുകളൊക്കെ എഴുതാന്. അപ്പൊ നമുക്ക് ഇവിടെ എന്താണ് റിയാക്ഷൻ നടക്കുന്നത് നോക്കുക. ഈ അലൂമിനിയത്തിന്റെ ഇപ്പോഴത്തെ ഓക്സിഡേഷൻ നമ്പർ അല്ലെങ്കിൽ ഓക്സീകരണാവസ്ഥ 0 ആണ്, അലൂമിനിയം ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്. AG ആണെങ്കിൽ NO3 കൂടെയാണ്, AG ചാർജ് എപ്പോഴും +1 മാത്രമേ വരുള്ളൂ. അപ്പൊ ഈ 0 നിൽക്കുന്ന അലൂമിനിയത്തിനും +1 നിൽക്കുന്ന AG റിയാക്ഷൻ നടക്കുന്നത്. അപ്പൊ ഈ റിയാക്ഷൻ എന്താന്ന് വെച്ചാൽ റിയാക്ടിവിറ്റി കുറഞ്ഞ ഒരു മെറ്റലിനെ അല്ലെങ്കിൽ ലോഹത്തിനെ, അതായത് ക്രിയാശീലം കുറഞ്ഞ ഒരു ലോഹത്തിനെ റിയാക്ടിവിറ്റി അഥവാ ക്രിയാശീലം കൂടിയ ഒരു മെറ്റൽ അഥവാ ലോഹം അതിന്റെ ലവണ ലായനിയിൽ നിന്ന് വേർതിരിക്കുന്ന, സോൾട്ട് സൊല്യൂഷനിൽ നിന്ന് വേർതിരിക്കുന്ന റിയാക്ഷൻ, അതായത് റിയാക്ടിവിറ്റി കുറഞ്ഞ മെറ്റല്, ക്രിയാശീലം കുറഞ്ഞ മെറ്റൽ എന്ന് പറയുമ്പം AG ആണ്. AG അലൂമിനിയം AgNO3 സൊല്യൂഷൻ ലായനിൽ നിന്ന് നീക്കം ചെയ്യാം, മാറ്റാം. ഡിസ്പ്ലേസ് ചെയ്യാന്ന് പറയുമ്പം ഒന്നിനെ മാറ്റിയിട്ട് അതിന് പകരം വരികയാണ് കേട്ടോ. അപ്പൊ AG മാറ്റിയിട്ട് AG പകരം ആര് വരിക, AL വരിക. ഇതാണ് സംഗതി ഇവിടെ നടക്കുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ റിയാക്ടിവിറ്റി കൂടിയ മെറ്റല് അല്ലെങ്കിൽ ക്രിയാശീലം കൂടിയ ഒരു ലോഹമാണ് ഇലക്ട്രോണുകളെ വിട്ടുകൊടുക്കുക. എപ്പോഴും ഓക്സിഡേഷൻ നടക്കുക റിയാക്ടിവിറ്റി അല്ലെങ്കിൽ ക്രിയാശീലം കൂടിയ ആൾക്കാണ്, റിഡക്ഷൻ നടക്കുക റിയാക്ടിവിറ്റി അഥവാ ക്രിയാശീലം കുറഞ്ഞ മെറ്റൽസിനാണ് കേട്ടോ. അപ്പൊ ഇവിടെ അലൂമിനിയത്തിനാണ് ഓക്സിഡേഷൻ, ദെൻ AG+ റിഡക്ഷൻ. ഓക്സിഡേഷൻ അഥവാ ഓക്സീകരണം എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കലാണ്, ദെൻ റിഡക്ഷൻ അഥവാ നിരോക്സീകരണം എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിനെ വാങ്ങലാണ്. അപ്പൊ അലൂമിനിയം ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കും, AG ഇലക്ട്രോണിനെ വാങ്ങും. അത്രയും മനസ്സിലായല്ലോ. ഇനി അലൂമിനിയത്തിന് വരാൻ സാധ്യതയുള്ള ചാർജ് എന്ന് പറഞ്ഞാൽ 3+ ആണ്. 3+ ചാർജ് ഒരു ആറ്റത്തിന് കിട്ടണമെങ്കിൽ ആ ആറ്റം 3 ഇലക്ട്രോണുകളെ വിട്ടുകൊടുക്കേണ്ടി വരും. ഓക്കെ, ഒരു ആറ്റം ഒരു ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കുമ്പോൾ 1+ ചാർജ് കിട്ടും. അപ്പൊ 3 ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കുന്ന സമയത്ത് അലൂമിനിയത്തിന് കിട്ടുന്ന ചാർജാണ് Al3+. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഇക്വേഷൻ, അതായത് ഓക്സിഡേഷൻ അഥവാ ഓക്സീകരണത്തിന്റെ ഇക്വേഷൻ. നിങ്ങൾ ബ്രാക്കറ്റിൽ ഇങ്ങനെ എഴുതി വെക്കണം കേട്ടോ. എഴുതുമ്പം AL ആണ് വിട്ടുകൊടുക്കുന്നത്, വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ, ഡൊണേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നത് പ്രോഡക്റ്റുകളാണ്. അപ്പോൾ ഗിവ്സിന് അല്ലെങ്കിൽ ആരോ മാർക്കിന് ശേഷം വേണം അടുത്തുള്ളത് എഴുതാൻ. ഇനി AG+ നടക്കുന്നത് റിഡക്ഷൻ ആണ്, നിരോക്സീകരണമാണ്, ഇലക്ട്രോണുകളെ വാങ്ങുന്ന പ്രോസസ്, സ്വീകരിക്കുന്ന അല്ലെങ്കിൽ ഗെയിൻ ചെയ്യുന്ന റിയാക്ഷൻ ആണ്. AG ക്കുള്ള ചാർജ് എത്രയാണ്, 1+ ചാർജ് അല്ലേ.
ഒരു പ്ലസ് ചാർജ് ഉള്ള ഒരു ആറ്റത്തിന് ഒരു ഇലക്ട്രോണിനെ വാങ്ങാനേ കഴിയുള്ളൂ. അതായത് സിൽവർ എന്ന് പറയുന്ന ചാർജ് ഇല്ലാതെ നിന്നിരുന്ന ഒരു എലമെന്റ് ഒരു ഇലക്ട്രോണിനെ കൊടുത്തപ്പോഴാണ് Ag പ്ലസ് ആയത്. ആ ഇലക്ട്രോണിനെ വാങ്ങിക്കഴിഞ്ഞാൽ Ag സീറോ ആയി തന്നെ മാറും. എന്ന് വെച്ചാൽ സിൽവറിന് ഒരു പ്ലസ് ചാർജ് ഇവിടെ ബാക്കിയുള്ളൂ, അതുകൊണ്ട് ഒരു ഇലക്ട്രോണിനെ വാങ്ങാൻ മാത്രമേ കഴിയുള്ളൂ കേട്ടോ. അപ്പൊ ഇവിടെ നിങ്ങൾ ഓർക്കേണ്ട കാര്യമുണ്ട്, അലൂമിനിയം മൂന്ന് ഇലക്ട്രോണിനെ വിട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെയാ ബാലൻസ് ചെയ്യാൻ നോക്കുക. Ag പ്ലസിന് ഒരു ഇലക്ട്രോണിനെ വാങ്ങാനേ കഴിയുള്ളൂ. Ag പ്ലസ് ഒരു ഇലക്ട്രോണിനെ വാങ്ങുന്ന സമയത്ത് Ag ആയിട്ട് മാറും. ഇവിടെ മൂന്ന് ഇലക്ട്രോൺ ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെയും നമ്മൾ മൂന്ന് ഇലക്ട്രോൺ ആക്കണം. ഇവിടെ മൂന്ന് ഇലക്ട്രോൺ ആക്കണമെങ്കിൽ മൂന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ ഒരു റിയാക്ഷന്റെ എല്ലാ ഭാഗത്തിനെയും നമ്മൾ ഒരു നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാണെങ്കിലും ആഡ് ചെയ്യുകയാണെങ്കിലും എന്ത് ചെയ്യുകയാണെങ്കിലും ഡിവൈഡ് ചെയ്യുകയാണെങ്കിലും ഒക്കെ നമ്മൾ ആ ഇക്വേഷൻ ത്രൂ ഔട്ട് ചെയ്യണം. അപ്പൊ ഇവിടെ മൂന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇവിടെയും ഇവിടെയും ഇവിടെയൊക്കെ മൂന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പൊ Ag പ്ലസിന് മൂന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 3Ag പ്ലസ് ആവും. അപ്പൊ ഇവിടെ 3 ഇലക്ട്രോണും ഇവിടെ 3Ag യും ആവും. ഓക്കെ, അപ്പൊ ഇലക്ട്രോണിനെ വാങ്ങിയ ഈ റിയാക്ഷന് നമുക്ക് റിഡക്ഷൻ അഥവാ നിരോക്സീകരണം എന്ന് പറയാം. ഓക്കെ, അപ്പൊ ഇത്രയുള്ളൂ ഈ റിയാക്ഷൻ ട്ടോ. ഇനി നമുക്ക് ഇവിടുത്തെ മേലെ റിയാക്ഷന് ശേഷമാണ് ഇലക്ട്രോൺ നിൽക്കുന്നത്, താഴെ ആണെങ്കിലോ റിയാക്ഷന് മുന്നേ അതായത് ഗ്യൂസിന് മുന്നേ ആണ് റിയാക്ടന്റ് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കത് ക്യാൻസൽ ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇതിൽ ഒരു റിഡോക്സ് റിയാക്ഷൻ അല്ലെങ്കിൽ ഒരു റിഡോക്സ് പ്രവർത്തനത്തിന്റെ ഇക്വേഷൻ എഴുതാം. കാരണം ഇത് ഓക്സിഡേഷനും റിഡക്ഷനും ആണല്ലോ, ഓക്സീകരണം നിരോക്സീകരണം ഇവിടെ ഒരുമിച്ച് നടക്കുകയാണ്. അപ്പൊ ഇവിടെ ടോട്ടൽ ഒരു റിഡോക്സ് റിയാക്ഷൻ അല്ലെങ്കിൽ ഒരു റിഡോക്സ് പ്രവർത്തനം ഉണ്ടാവും. അതിന്റെ ഇക്വേഷൻ നമുക്ക് ഇവിടെ മേലെ ഞാൻ എഴുതുന്നുണ്ട്, താഴെ എഴുതിയാൽ കാണത്തില്ല. അപ്പൊ എ എൽ പ്ലസ് ഞാൻ അടുത്തത് 3Ag പ്ലസ് ആണ്. 3Ag പ്ലസിന് പകരം Ag പ്ലസ് നിൽക്കുന്നത് AgNO3 ലായതുകൊണ്ട് തന്നെ ഞാനിവിടെ 3AgNO3 എന്ന് എഴുതിയിട്ടുണ്ട്. ഇലക്ട്രോൺസിനെ നമ്മൾ ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞു. മേലെയും താഴെയുള്ള ഇലക്ട്രോൺസിനെ ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സെയിം നമ്പർ ആക്കിയത്. ഇനി ഗ്യൂസിന് ശേഷം ആദ്യം വരുന്നത് എന്താണ്? എ എൽ ആണ്. എ എൽ ഈ ലായനിയിലേക്ക് സൊല്യൂഷനിലേക്ക് വന്നിട്ടുണ്ടാവും. എ എൽ ഇപ്പൊ നിൽക്കുന്നത് NO3 കൂടെയാണ്. എ എൽ NO3 എ എല്ലിന്റെ ചാർജ് 3 ആയതുകൊണ്ട് തന്നെ ഒരു എ എല്ലിന്റെ കൂടെ 3 NO3 വേണം. പ്ലസ് ബാക്കി നമുക്ക് 3 Ag ഉണ്ട് കേട്ടോ, 3Ag ഉണ്ട്. ഓക്കെ, ഇതാണ് ഇതിന്റെ ഒരു ഫൈനൽ ഇക്വേഷൻ കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു ടോപ്പിക്ക് ക്ലിയർ ആയില്ലേ? ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ, ആദേശ രാസപ്രവർത്തനം, ഇതേ റിയാക്ഷന്റെ സിങ്കും കോപ്പറും വെച്ചിട്ടുള്ളത് നമുക്ക് ഗാൽവനിക്സല് പഠിക്കുമ്പോൾ പറയാം ട്ടോ. അപ്പം അത് എല്ലാം രണ്ടും സെയിം ഇക്വേഷൻ തന്നെ ചെയ്യേണ്ടല്ലോ വെച്ചിട്ടാണ് ഇതിന് ഞാൻ Ag എ എല്ലും എടുത്തത്. അപ്പൊ ഡിസ്പ്ലേസ്മെന്റ് ക്ലിയർ ആയില്ലേ? അതായത് റിയാക്ടിവിറ്റി കൂടിയ അല്ലെങ്കിൽ ക്രിയാശീലം കൂടിയ ഒരു ലോഹം, റിയാക്ടിവിറ്റി അഥവാ ക്രിയാശീലം കുറഞ്ഞ ഒരു ലോഹത്തിനെ അതിന്റെ സോൾട്ട് സൊല്യൂഷൻ അതായത് ലവണ ലായനിയിൽ നിന്ന് വേർതിരിക്കുന്ന പ്രോസസ് ആട്ടോ. അപ്പൊ ഇതിൽ എ എല്ലും Ag വെച്ചിട്ട് നിങ്ങൾക്ക് എക്സാമിന് വരാം. അതൊക്കെ സാധാരണ വരുന്ന രണ്ട് മെറ്റൽസ് തന്നെയാണ്. പിന്നെ സിങ്കും കോപ്പറും വെച്ചിട്ട് എക്സാമിന് വരാം. അപ്പൊ നമുക്ക് ഇനി അടുത്തത് ഗാൽവനിക് സെല്ല്. ഗാൽവനിക് സെല്ലിനെ ഇലക്ട്രോകെമിക്കൽ സെല്ല് എന്ന് കൂടി വിളിക്കും, അല്ലെങ്കിൽ വൈദ്യുത രാസ സെല്ല് മലയാളത്തിൽ. ഓക്കെ, അപ്പൊ ഈ റിയാക്ഷൻ എന്താന്ന് വെച്ചാല് കെമിക്കൽ റിയാക്ഷന്റെ റിസൾട്ട് ആയിട്ട് അതായത് രാസപ്രവർത്തനത്തിന്റെ ഫലമായിട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്ന റിയാക്ഷൻസിനെയാണ് നമ്മൾ ഇലക്ട്രോകെമിക്കൽ സെല്ല് അഥവാ ഗാൽവനിക് സെല്ല് എന്ന് പറയുന്ന വൈദ്യുത രാസ സെല്ല് എന്ന് പറയാം. ഓക്കെ, അപ്പൊ നമ്മൾ കോമൺ ആയിട്ട് ഇവിടെ ഗാൽവനിക് സെല്ല് എന്ന് മാത്രമേ പേര് പറയുന്നുള്ളൂ. അപ്പൊ ഗാൽവനിക് സെല്ലിന്റെ ഇക്വേഷൻസ് പറയാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സെല്ല് വരച്ച് വെച്ചിട്ടുണ്ട്. അത് വരയ്ക്കാനായിട്ട് നമുക്ക് രണ്ട് ബീക്കർ വേണം. രണ്ട് ബീക്കറിലും രണ്ട് ലായനികളും അതിൽ രണ്ട് മെറ്റൽ റോഡ് ഇലക്ട്രോഡുകൾ മെറ്റൽ തണ്ടുകളും വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ മെറ്റൽസ് ആയിട്ട് എടുത്തിട്ടുള്ളത് ഒന്ന് സിങ്ക് ആണ്, രണ്ടാമത്തത് കോപ്പർ ആണ്. സിങ്കിനെയും കോപ്പറിനെയാണ് മുക്കി വെച്ചിട്ടുള്ളത്. അത് ZnSO4 ലായനിയിലും CuSO4 ലായനിയിലുമാണ്. എന്തിനാണ് ഇവിടെ ഒരു മെറ്റലിനെ അതിന്റെ തന്നെ സൊല്യൂഷനിൽ ഡിപ്പ് ചെയ്തതെന്ന് വെച്ചാൽ, അതായത് ഒരു ലോഹത്തിന് അതിന്റെ തന്നെ ലായനിയിൽ മുക്കി വെക്കാനുള്ള കാരണം നമ്മൾ നേരത്തെ പഠിച്ച ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ, ആദേശ രാസപ്രവർത്തനം നടക്കാതിരിക്കാനാണ് കേട്ടോ. ആദേശ രാസപ്രവർത്തനം നടക്കണം എന്നുണ്ടെങ്കിൽ റിയാക്ടിവിറ്റി കൂടിയ ഒരു മെറ്റലിനെ അതായത് മേലെ സീരീസിന്റെ മേലെ നിൽക്കുന്ന ഒരു മെറ്റലിനെ
താഴെയുള്ള ഒരു മെറ്റലിന്റെ സൊല്യൂഷനിൽ വെക്കണം. അത് തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ ആദേശ രാസപ്രവർത്തനം നടക്കൂല കേട്ടോ. അപ്പൊ ആ രീതിയിലൊരു ക്വസ്റ്റ്യൻ ആ ടോപ്പിക്ക് വരാൻ സാധ്യതയുണ്ട്. ഇവരെ തമ്മിൽ കണക്ട് ചെയ്തുകൊണ്ട് കോപ്പർ വയർ വേണം, ഒരു വോൾട്ട് മീറ്റർ വെക്കണം, ഈ ലൈനുകളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് നമ്മളൊരു സോൾട്ട് ബ്രിഡ്ജ് വെക്കണം. ഈ വോൾട്ട് മീറ്ററിന്റെ നെഗറ്റീവ് ടെർമിനലാണ് റിയാക്ടിവിറ്റി അഥവാ ക്രിയാശീലം കൂടിയ ലോഹത്തിന്റെ അടുത്തേക്ക് വെക്കേണ്ടത്. അതിനെ നമ്മൾ ആനോഡ് എന്ന് വിളിക്കുക. ആനോഡ് വരാനുള്ള കാരണം റിയാക്ഷൻ അനുസരിച്ചിട്ടാണ് കേട്ടോ. ഇനി ഈ വോൾട്ട് മീറ്ററിന്റെ പോസിറ്റീവ് ടേമിൽ നമ്മൾ വെക്കേണ്ടത് റിയാക്ടിവിറ്റി കുറഞ്ഞ മെറ്റൽ ആയിട്ടുള്ള ക്രിയാശീലം കുറഞ്ഞ മെറ്റൽ ആയിട്ടുള്ള കോപ്പറിന്റെ അടുത്തേക്കാണ്. അപ്പൊ നമുക്ക് ഇവിടെ റിയാക്ഷൻ നടക്കുന്നത് ഒന്ന് സിങ്കിനും രണ്ടാമത്തത് സി യു എസ് ഒ ഫോർ ലൈനിലെ സി യുനും ആണ് കേട്ടോ. അതായത് നമുക്ക് ഫസ്റ്റ് നെഗറ്റീവ് ടെർമിനലിലുള്ള റിയാക്ഷൻ നോക്കാം, പിന്നെ നമുക്ക് പോസിറ്റീവ് ടെർമിനലിലുള്ള റിയാക്ഷൻ നോക്കാം. നെഗറ്റീവും പോസിറ്റീവും ആയിട്ട് നെഗറ്റീവിൽ നമുക്ക് ഇവിടെ സിങ്ക് ആണുള്ളത്, പോസിറ്റീവിൽ നമുക്ക് ഇവിടെ ഉള്ളത് കോപ്പർ 2+ ആണ്. സി യു എസ് ഒ ഫോർ ലൈനിലെ കോപ്പറിന്റെ ചാർജ് 2+ ആയിരിക്കുമല്ലോ. ഓക്കെ, ആനോടും കാഥോടും ഇപ്പൊ ഞാൻ തൽക്കാലം എഴുതുന്നില്ല, നമുക്ക് റിയാക്ഷൻ കഴിഞ്ഞിട്ട് പറയാം. ഇങ്ങനെയുള്ള ഒരു റിയാക്ഷനിൽ റിയാക്ടിവിറ്റി അഥവാ ക്രിയാശീലം കൂടിയ മെറ്റലിനായിരിക്കും ഓക്സിഡേഷൻ അഥവാ ഓക്സീകരണം ഉണ്ടാവുക. നമ്മൾ നേരത്തെ ചെയ്തല്ലോ. ദെൻ റിയാക്ടിവിറ്റി കുറഞ്ഞ മെറ്റലിനായിരിക്കും റിഡക്ഷൻ അഥവാ നിരോക്സീകരണം ഉണ്ടാവുക. എന്ന് വെച്ചാൽ ഇവിടുത്തെ സിങ്ക് ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കുന്ന ആളാണ്, കോപ്പർ ഇലക്ട്രോണിനെ വാങ്ങുന്ന ആളാണ്. അപ്പൊ സിങ്കിന് 2 ചാർജ് വരെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സിങ്കിന് 2 ഇലക്ട്രോണുകളെ വരെ വിട്ടുകൊടുക്കാൻ കഴിയും. സിങ്ക് 2 ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കുമ്പോ സിങ്ക് 1 ഇലക്ട്രോണിനെ വിട്ടുകൊടുത്താൽ 1 പോസിറ്റീവ് ആവും, സിങ്ക് 2 ഇലക്ട്രോണിനെ വിട്ടുകൊടുത്താൽ 2 പോസിറ്റീവ് ചാർജായിട്ട് മാറും, Zn2+ ആവും. ഇതാണ് ഓക്സിഡേഷൻ അഥവാ ഓക്സീകരണം. ഇങ്ങനെ എഴുതി വെക്കണം കേട്ടോ. ഇനി കോപ്പർ ആണെങ്കിലോ, കോപ്പറിന് ഇപ്പൊ നിൽക്കുന്നത് 2+ ചാർജ് ആണ്. ഇവിടെ നടക്കുന്ന റിയാക്ഷൻ റിഡക്ഷൻ അഥവാ നിരോക്സീകരണമാണ്. കോപ്പറിന് ഇപ്പൊ ഉള്ള ചാർജ് 2+ ആണ്. ഈ പ്ലസ് ചാർജ് കോപ്പറിന് കിട്ടിയത് എങ്ങനെയാ, കോപ്പർ 2 ഇലക്ട്രോണിനെ കൊടുത്തപ്പോഴാണ്. എത്ര എണ്ണത്തിന് കോപ്പർ കൊടുത്തോ അത്രയും തന്നെ ഇലക്ട്രോണിനെ വാങ്ങാനേ കോപ്പറിനും കഴിയുള്ളൂ. അപ്പൊ കോപ്പറിന് നമ്മൾ സിങ്ക് വിട്ടുകൊടുത്ത 2 ഇലക്ട്രോണിനെ വാങ്ങാൻ കഴിയും. അങ്ങനെ വാങ്ങിക്കഴിഞ്ഞാൽ കോപ്പർ 2 ഇലക്ട്രോണിനെ വിട്ടുകൊടുത്തപ്പോ കോപ്പർ 2+ ആയി. ഈ കോപ്പർ 2+ 2 ഇലക്ട്രോണ് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും, സി യു കിട്ടും. നമ്മൾ നേരത്തെ എഴുതിയ സെയിം ഇക്വേഷൻ തന്നെ. നേരത്തെ അലൂമിനിയം 3 എണ്ണത്തിനെ കൊടുത്തു, പക്ഷെ സിൽവർ 1 എണ്ണത്തിനെ വാങ്ങി, എന്നിട്ട് സിൽവറിന് നമ്മൾ 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. പക്ഷെ ഇവിടെ അതിന്റെ ആവശ്യമില്ല, സിങ്ക് 2 എണ്ണം കൊടുത്തു, കോപ്പർ 2 എണ്ണം വാങ്ങി. ഈ പ്രോസസ്സിന് നമ്മൾ റിഡക്ഷൻ അഥവാ നിരോക്സീകരണം എന്നാണ് പറയാം. അപ്പോ ഓക്സിഡേഷൻ അല്ലെങ്കിൽ ഓക്സീകരണം നടക്കുന്ന ഇലക്ട്രോഡാണ് നമ്മുടെ ഫസ്റ്റ് സിങ്ക്, നെഗറ്റീവ് ഇലക്ട്രോഡ്. ആ ഇലക്ട്രോഡിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ആനോഡ്. ഓക്സിഡേഷൻ എവിടെയാണോ നടക്കുന്നത് അത് ആനോഡായിരിക്കും. അങ്ങനെയാണെങ്കിൽ റിഡക്ഷൻ അഥവാ നിരോക്സീകരണം നടക്കുന്ന ഇലക്ട്രോഡിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് കാഥോഡ്. അപ്പൊ ആനോഡും കാഥോഡും എങ്ങനെയാണ് നെഗറ്റീവും പോസിറ്റീവുകളും ആയതെന്ന് മനസ്സിലായല്ലോ. ഓക്കെ, അപ്പൊ ഞാൻ ഇവിടെ മൊത്തം എഴുതിയിട്ടുണ്ട്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സിങ്ക് ആണ് 2 ഇലക്ട്രോണെ കൊടുത്തത്, പക്ഷെ കോപ്പർ 2+ ആണ് 2 ഇലക്ട്രോണെ വാങ്ങിയത്. സിങ്ക് ഇവിടെ കിടക്കുന്നു, കോപ്പർ ഇവിടെ കിടക്കുന്നു. അപ്പൊ ഇവിടെയുള്ള സിങ്ക് കൊടുത്ത 2 ഇലക്ട്രോൺ എങ്ങനെയാണ് ഇവിടുത്തെ കോപ്പർ 2+ വാങ്ങാനായിട്ട് കിട്ടിയത്? ഓക്കെ, അത് നമുക്കൊരു ക്വസ്റ്റ്യൻ ആണ് അല്ലെ. അപ്പൊ സിങ്കിൽ നിന്ന് കോപ്പറിലേക്ക് ഇലക്ട്രോണിനെ എത്തിക്കാനാണ് നമ്മൾ വോൾട്ട് ബ്രിഡ്ജിനെ വെച്ചിട്ടുള്ളത് കേട്ടോ. അതായത് ഈ ഒരു സൊല്യൂഷന്റെ ഇലക്ട്രിക്കൽ ന്യൂട്രാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ, അതായത് ഈ ലൈനിയെ വൈദ്യുതപരമായിട്ട് നിർവീര്യമാക്കുക. എന്ന് വെച്ചാൽ ഇവിടെ ഇലക്ട്രോൺ കൂടി, ആ കൂടിയതിനെ കുറയ്ക്കണമെങ്കിൽ ഇങ്ങോട്ട് വിടണം, ഇങ്ങോട്ട് വിട്ടാലേ അത് കുറയ്ക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ സോൾട്ട് ബ്രിഡ്ജ് വെച്ചത്. ദെൻ സിങ്കിൽ നിന്ന് കോപ്പറിലേക്ക്, അതായത് ആനോഡിൽ നിന്ന് കാഥോഡിലേക്ക് അല്ലെങ്കിൽ നെഗറ്റീവിൽ നിന്ന് പോസിറ്റീവിലേക്കാണ് ഇലക്ട്രോൺ പോയത്. അപ്പൊ നിങ്ങൾ ഈ ഒരു ഡയഗ്രത്തിൽ ഇലക്ട്രോണിന്റെ ഡയറക്ഷൻ ഇങ്ങനെ ആരോ മാർക്കിട്ട് കാണിക്കണം. ഇലക്ട്രോണിന്റെ മൂവ്മെന്റ് എവിടുന്ന് എങ്ങോട്ടാണ്, അതിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും അല്ലെങ്കിൽ അതിന്റെ എതിർ ദിശയിലായിരിക്കും വൈദ്യുതി അഥവാ ഇലക്ട്രിസിറ്റിന്റെ ഡയറക്ഷൻ, ഇലക്ട്രിസിറ്റിന്റെ ദിശ എന്ന് പറഞ്ഞാൽ കേട്ടോ. അപ്പൊ നമ്മളിവിടെ ഇലക്ട്രിസിറ്റി അല്ലെങ്കിൽ വൈദ്യുതി എന്ന് എഴുതിയിട്ട് തിരിച്ചിങ്ങോട്ട് ആരോട്ട് കൊടുക്കുക. അപ്പൊ നമ്മളെ ഡയഗ്രാം കംപ്ലീറ്റ് ആയി, ഇക്വേഷൻസും കംപ്ലീറ്റ് ആയി. ഓക്കെ, അപ്പൊ ഏത് മെറ്റൽസ് മാറി മാറി വന്നാലും ഈ രീതിയിൽ ഇക്വേഷൻ എഴുതാൻ പഠിക്കാം. നിങ്ങൾക്ക് തരുന്ന 2 മെറ്റൽസിൽ റിയാക്ടിവിറ്റി അഥവാ ക്രിയാശീലം കൂടിയതിനെ വേണം ആനോഡായിട്ട് അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് ആദ്യം വയ്ക്കാൻ, അയാൾക്ക് വേണം ഓക്സിഡേഷൻ അഥവാ ഓക്സീകരണം നടക്കാൻ. ഇനി നിങ്ങൾക്ക് തന്നിരിക്കുന്ന മെറ്റൽസിൽ റിയാക്ടിവിറ്റി കുറഞ്ഞ ക്രിയാശീലം കുറഞ്ഞ ആളെയാണ് നമ്മൾ കാഥോഡ് അഥവാ പോസിറ്റീവ് ആയിട്ടുള്ള 2-ാമത്തെ ബീക്കറിനുള്ളിൽ വെക്കാന്.
അയാൾക്കാണ് റിഡക്ഷൻ അഥവാ നിരോക്സീകരണം നടക്കുക. ഇനി നമുക്ക് അടുത്ത ടോപ്പിക് ആയിട്ട് വരുന്നത് ഇലക്ട്രോലിറ്റിക് സെൽ, അതായത് വൈദ്യുത വിശ്ലേഷണ സെല്ലാണ് കേട്ടോ. അപ്പൊ അതിനൊരു പിക്ചർ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു ബീക്കർ മതിയിൽ രണ്ട് ഇലക്ട്രോഡുകൾ വേണം. രണ്ട് ഇലക്ട്രോഡ് ആയിട്ട് എടുക്കേണ്ടത് കാർബൺ റോഡ്, ഗ്രാഫൈറ്റ് റോഡുകളെയാണ്. അതിൽ ഫസ്റ്റ് പോസിറ്റീവ് ടെർമിനലാണ്, ബാറ്ററി കണക്ട് ചെയ്തിട്ടുണ്ട്, പോസിറ്റീവ് ആനോഡാണ്, നെഗറ്റീവ് കാഥോഡാണ്. നമ്മൾ നേരത്തെ സെല്ലിൽ നെഗറ്റീവ് ആയിരുന്നു ആനോഡ് കേട്ടോ. എല്ലാ സെല്ലുകളിലും കോമൺ ആയിട്ട് പോസിറ്റീവ് ആനോഡും നെഗറ്റീവ് കാഥോഡും ആയിരിക്കും. നിങ്ങൾക്ക് ഈ ഗാൽവനിക് സെല്ലിൽ മാത്രം നേരെ തിരിച്ചായിരിക്കും. നമ്മൾ ഫസ്റ്റ് ഇലക്ട്രോളിസിസ് സെല്ലും വൈദ്യുത വിശ്ലേഷണം ചെയ്യാൻ പോകുന്നത് മോൾട്ടൺ NaCl-നെയാണ്, ഉരുകിയ NaCl-നെയാണ്. നിങ്ങളെ ടെക്സ്റ്റിലെ രണ്ട് ഇലക്ട്രോളിസിസ്, രണ്ട് വൈദ്യുത വിശ്ലേഷണത്തിനായിട്ട് നാല് ഇക്വേഷനാണ് പഠിക്കാനുള്ളത്. ഈ രണ്ട് ടോപ്പിക്കും ഫോക്കസ് ഏരിയ ഒഴിവാക്കിയിട്ട് പക്ഷെ ആനോഡിന്റെയും കാഥോഡിന്റെയും ആയിട്ടുള്ള ഈ രണ്ട് ഇക്വേഷൻ നിർബന്ധമായിട്ട് പഠിക്കണം. ഇപ്പൊ ഒരു പിക്ചറിൽ തന്നെ നമുക്ക് രണ്ടെണ്ണം കൂടെ പറയാൻ പറ്റുമോ നോക്കാം. അതും കൂടെ കഴിഞ്ഞാൽ പിന്നെ ഒരു ഇലക്ട്രോപ്ലേറ്റിംഗ് കൂടെ ഈ ചാപ്റ്ററിലുള്ളൂ കേട്ടോ. അപ്പൊ മാക്സിമം ഞാൻ വേഗത്തിൽ പറയാം. വീഡിയോ ഒരുപാട് ലെങ്തി ആയിട്ടുണ്ട്, എന്നാലും ഈ രണ്ട് ടോപ്പിക്കും കൂടെ പറഞ്ഞാൽ ഈ ചാപ്റ്റർ കംപ്ലീറ്റ് ആയി. പക്ഷെ ഇത് ഫോക്കസ് ഏരിയയിലുള്ളതല്ല, എന്നാലും നിർബന്ധമായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കണം, ഉറപ്പായിട്ടും ചോദിക്കൂ കേട്ടോ. അപ്പൊ നമുക്കിതിലെ മോൾട്ടൺ NaCl അല്ലെങ്കിൽ ഉരുകിയ NaCl-നെ ഇലക്ട്രോളിസിസ് അഥവാ വൈദ്യുത വിശ്ലേഷണം എങ്ങനെയാ ചെയ്യാൻ നോക്കാം. മോൾട്ടൺ NaCl എന്ന് പറയുമ്പം Na+ അയോൺ ആയിട്ടും Cl- അയോൺ ആയിട്ടുമാണ് നിൽക്കുക. NaCl രണ്ട് അയോണുകളായിട്ടാണ് നിൽക്കുക. Na+ അയോണും Cl- അയോണും ആയിരിക്കും. അപ്പൊ നമ്മൾ ആദ്യം പോസിറ്റീവും നെഗറ്റീവിലും എഴുതാൻ പോകുന്നത് ഈ മോൾട്ടൺ NaCl-ന്റെ കാര്യങ്ങളാണ്. ഇത് NaCl ആയനി, NaCl സൊല്യൂഷൻ, അക്വ സൊല്യൂഷന്റെ ഇക്വേഷൻ ആണ്. അത് അടുത്ത ടോപ്പിക് ആണ്, അത് ഞാൻ ഇതിൽ തന്നെ ഇക്വേഷനിൽ തന്നെ പറഞ്ഞുതരാം. ഈ NaCl Na+ ആയിട്ടും Cl- ആയിട്ടും മാറിയിട്ടുണ്ട്. അതില് ഓപ്പോസിറ്റ് ചാർജുകൾ തമ്മിൽ അട്രാക്ട് ചെയ്യുമെന്ന് നിങ്ങൾക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ പോസിറ്റീവ് ചാർജുള്ള Na പോകുന്നത് നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോണിന്റെ അടുത്തേക്കായിരിക്കും. അതേപോലെ നെഗറ്റീവ് ചാർജുള്ള Cl- പോകുന്നത് പോസിറ്റീവ് ചാർജുള്ള ഇലക്ട്രോണിന്റെ അടുത്തേക്കായിരിക്കും. ഓക്കെ, ഇനി ഈ പോസിറ്റീവ് ആനോഡാണെന്ന് അറിയാം. ആനോഡിൽ നടക്കുന്നത് എപ്പോഴും ഓക്സിഡേഷൻ അഥവാ ഓക്സീകരണമായിരിക്കും. നെഗറ്റീവ് കാഥോഡാണെന്നറിയാം, അപ്പൊ അവിടെ നടക്കുന്നത് റിഡക്ഷൻ അഥവാ നിരോക്സീകരണമായിരിക്കും. ഇത്രയും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഇനി Cl ഓക്സിഡേഷൻ ചെയ്യാന്ന് പറയുമ്പോൾ Cl ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കുകയാണ് അല്ലെ. അതായത് ക്ലോറിൻ, അതിന്റെ അറ്റോമിക് നമ്പർ 17 ആണ്. അതൊരു ഇലക്ട്രോണിനെ വാങ്ങിയപ്പോഴായിരുന്നു അത് Cl- ആയത്. ഈ മൈനസ് ആയ ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കണം. മൈനസ് ആയ ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കുക എന്ന് പറയുമ്പോൾ Cl- ഒരു ഇലക്ട്രോണിനെ വിട്ടുകൊടുത്തിട്ട് Cl ആയിട്ട് മാറും. Cl ഒരു ഡയറ്റോമിക് മോളിക്യൂൾ അല്ലെങ്കിൽ ദ്വയാറ്റോമിക് തന്മാത്ര ആയതുകൊണ്ട് തന്നെ രണ്ട് Cl- ആയിട്ട് നിൽക്കുകയുള്ളൂ. രണ്ട് Cl- രണ്ട് ഇലക്ട്രോണിനെ വിട്ടുകൊടുത്തിട്ട് Cl2 ആയിട്ട് മാറും. ഇതാണ് നമ്മുടെ ആനോഡ് അല്ലെങ്കിൽ ഫസ്റ്റ് ഇക്വേഷൻ ഓക്സിഡേഷൻ അഥവാ ഓക്സീകരണത്തിന്റെ ഇക്വേഷൻ കേട്ടോ. അതായത് നമ്മൾ ഇലക്ട്രോളിസിസ് അല്ലെങ്കിൽ വൈദ്യുത വിശ്ലേഷണം എന്ന് പറഞ്ഞ പ്രോസസ്, ഇവിടെ ഇലക്ട്രോലൈറ്റ് സൊല്യൂഷൻ, ഇലക്ട്രോലൈറ്റിൽ അയനി ആയിട്ട് എടുത്തിരിക്കുന്ന കോമ്പൗണ്ടുകൾ അതിന്റെ കമ്പോണൻസ് അല്ലെങ്കിൽ ഘടകങ്ങളായിട്ട് മാറുന്ന പ്രവർത്തനമാണ്. NaCl Na ആയിട്ട് വേറെ ആവണം, Cl വേറെ ആവണം. അപ്പൊ നമുക്കിവിടെ ആനോഡിൽ Cl കിട്ടിയിട്ടുണ്ട്. ഇനി Na+ ആണ് നെഗറ്റീവ് ചാർജുള്ള കാഥോഡിലേക്ക് പോയിട്ടുള്ളത്. അവിടെ റിഡക്ഷൻ അഥവാ നിരോക്സീകരണമാണ് ഉണ്ടാവുക. അപ്പൊ Na+ ഒരു ഇലക്ട്രോണിനെ വാങ്ങുന്നതിനെയാണ് നമ്മൾ റിഡക്ഷൻ അല്ലെങ്കിൽ നിരോക്സീകരണം എന്ന് പറയാം. Na+ ഒരു ഇലക്ട്രോണിനെ വാങ്ങിക്കഴിഞ്ഞാൽ സോഡിയം അറ്റോമിക് നമ്പർ 11 ആറ്റം ഒരു ഇലക്ട്രോണിനെ കൊടുത്തപ്പോഴായിരുന്നു Na+ ആയത്. അത് ഒരു ഇലക്ട്രോണിനെ വാങ്ങുമ്പോൾ വീണ്ടും അതിന് 11 ഇലക്ട്രോൺ തന്നെ കിട്ടും. അപ്പൊ അത് പഴയ പോലെ Na ആയിട്ട് തന്നെ മാറും. ഉരുകിയ NaCl ആയിരുന്നു അല്ലെങ്കിൽ മോൾട്ടൺ NaCl സോഡിയം വേറെ ആയിട്ടും ക്ലോറിൻ വേറെ ആയിട്ടും മാറി. ഇങ്ങനെ സോഡിയത്തിനെയും ക്ലോറിനെയും സെപ്പറേറ്റ് ചെയ്യുന്ന ഈ പ്രോസസ്സിനെയാണ് നമ്മൾ എന്തെന്ന് പറയാം, ഇലക്ട്രോളിസിസ് അല്ലെങ്കിൽ വൈദ്യുത വിശ്ലേഷണം എന്ന് പറയാം. ഇനി നമുക്ക് ഇവിടുത്തെ അക്വസ് NaCl അല്ലെങ്കിൽ സോഡിയം ക്ലോറൈഡിന്റെ ജലീയ ലായനിയുടെ വൈദ്യുത വിശ്ലേഷണം കൂടെ നോക്കണം. അപ്പൊ അതിനിവിടെ ചെറിയൊരു ചേഞ്ച് വരുത്താണ്ട് ഈ ഇക്വേഷനെ ഞാൻ മായ്ക്കുന്നില്ല, രണ്ടും കൂടെ കമ്പയർ ചെയ്തൊന്ന് പറയാമല്ലോ. അപ്പൊ അക്വസ് NaCl അല്ലെങ്കിൽ NaCl-ന്റെ ജലീയ ലായനിയുടെ വൈദ്യുത വിശ്ലേഷണം പറയുമ്പോൾ ഈ സെല്ലിന് ഇത്രയും ഭാഗത്തിന് യാതൊരു മാറ്റവും ഇല്ല. സെല്ലിന്റെ പിക്ചറൊക്കെ സെയിം തന്നെയാണ്. ഇവിടെ നമ്മൾ NaCl-ന്റെ മോൾട്ടൺ സൊല്യൂഷൻ ഉരുകിയ ലായനി എടുത്തതിന് പകരം അക്വസ് NaCl അല്ലെങ്കിൽ NaCl-ന്റെ ജലീയ ലായനി എടുക്കണം. സോഡിയം ക്ലോറൈഡിന്റെ ജലീയ ലായനി എന്ന് പറയുമ്പോൾ Na+ അയോണും Cl- അയോണും H2O ഉണ്ടായിരിക്കും. NaCl ഉരുക്കിയപ്പോ Na+ Cl- മാത്രമേ ഉള്ളൂ. അപ്പൊ ജലീയ ലായനി അല്ലെങ്കിൽ അക്വസ് സൊല്യൂഷൻ ആകുമ്പോൾ എന്താ, വെള്ളം കൂടല്ലേ.
അപ്പൊ ഈ മൂന്ന് ആളുകളുണ്ട്. ഇനി ഇതിൽ ആരാണ് ഇവിടെ പോസിറ്റീവിലേക്കും നെഗറ്റീവിലേക്കും പോകാൻ നോക്കുക? അപ്പൊ നമുക്ക് ആദ്യം പോസിറ്റീവിലേക്ക് ആര് പോകുന്ന നോക്കാം. ആനോഡാണ് പോസിറ്റീവ് കേട്ടോ. അവിടെ നടക്കുന്നത് ഓക്സിഡേഷൻ അല്ലെങ്കിൽ ഓക്സീകരണം ആവണം. അതിനുവേണ്ടി നെഗറ്റീവ് ചാർജുള്ള ക്ലോറിൻ ആണ്, ക്ലോറിൻ മൈനസ് ആണ് ആനോഡിലേക്ക് പോവുക. ഇനി ഇവിടെ പോസിറ്റീവ് ആയിട്ട് എൻ എ പ്ലസും ഉണ്ട്, എച്ച് ടു ഒയും ഉണ്ട്. ഈ എൻ എ പ്ലസ് തന്നെയാണ് നെഗറ്റീവിലേക്ക് പോകുന്നെങ്കിൽ നമ്മൾ നേരത്തെ എഴുതിയതും ഇപ്പൊ എഴുതാൻ പോകുന്നതും തമ്മിൽ വ്യത്യാസമൊന്നുമില്ലല്ലോ, അത്ര ഓർത്താൽ മതി. അതുകൊണ്ട് തന്നെ എൻ എ പ്ലസിന് ഇവിടെ കാര്യമായിട്ട് റോളൊന്നുമില്ല. എൻ എ പ്ലസിന് പകരം കാഥോഡിലേക്ക് അല്ലെങ്കിൽ റിഡക്ഷൻ ചെയ്യാനായിട്ട് കാഥോഡിലേക്ക് പോകുന്നത്, കാഥോഡിൽ നടക്കുന്ന റിഡക്ഷൻ നിരോക്സീകരണമാണ് അത് ചെയ്യാനായിട്ട് പോകുന്നത് എച്ച് ടു ഒ ആണ് കേട്ടോ. നമുക്ക് രണ്ട് ഇക്വേഷൻസ് കമ്പയർ ചെയ്ത് പഠിക്കണം. അപ്പൊ ആനോഡിൽ ഓക്സിഡേഷൻ അഥവാ ഓക്സീകരണം ആവുമ്പോൾ ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കുന്ന പ്രവർത്തനമാണ്. അപ്പൊ ഈ സി എൽ ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കുക എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സി എൽ മൈനസ് ഒരു ഇലക്ട്രോണിനെ വിട്ടുകൊടുത്തിട്ട് സി എൽ ആവും. അപ്പൊ രണ്ട് സി എൽ മൈനസുകൾ രണ്ട് ഇലക്ട്രോണിനെ കൊടുക്കുമ്പോൾ രണ്ട് സി എൽ ആയിട്ട് മാറും. ഓക്കെ, നേരത്തെ സെയിം ഇക്വേഷൻ. അപ്പൊ നിങ്ങൾക്ക് എളുപ്പമായി, മോൾട്ടൻ എൻ എ സി എൽ ആയാലും അക്വസ് എൻ എ സി എൽ, അതായത് ഉരുകിയ സോഡിയം ക്ലോറൈഡ് ആയാലും ജലീയ ലായനി ആയാലും ആനോഡിലെ ഇക്വേഷൻ സെയിം ആണ്. സി എൽ മൈനസ് ഒരു ഇലക്ട്രോണിനെ വിട്ടുകൊടുത്തിട്ട് സി എൽ ആവും. ബാലൻസ് ചെയ്യാൻ വേണ്ടിട്ട് രണ്ട് സി എൽ മൈനസ് രണ്ട് ഇലക്ട്രോണിനെ വിട്ടുകൊടുത്തിട്ട് സി എൽ ടു ആവും. ഓക്കെ, അപ്പോ ആനോഡ് സെയിം ആണ്. ഇനി എച്ച് ടു ഒ ആണ് ഇവിടെ കാഥോഡിൽ റിഡക്ഷൻ അല്ലെങ്കിൽ നിരോക്സീകരണം ചെയ്യാനുള്ളത്. എച്ച് ടു ഒ ഇലക്ട്രോണിനെ വാങ്ങുകയാണ് വേണ്ടത്. അപ്പൊ എച്ച് ടു ഒയില് ആരാണ് ഇലക്ട്രോണിനെ വാങ്ങാൻ നോക്കുക. എച്ച് ടു ഒ എച്ച് പ്ലസ് അയോൺ ആയിട്ടും ഒ എച്ച് മൈനസ് അയോൺ ആയിട്ടുമാണ് എക്സിസ്റ്റ് ചെയ്യുക. എച്ച് ടു ഒയില് രണ്ട് അയോണുകൾ കാണപ്പെടും, അത് എച്ച് പ്ലസ് അയോണും ഒ എച്ച് മൈനസ് അയോണും ആണ്. അപ്പൊ ഇവിടുത്തെ പോസിറ്റീവ് അയോൺ അല്ലേ എപ്പോഴും ഇലക്ട്രോണിനെ വാങ്ങുള്ളൂ, നെഗറ്റീവ് അയോൺ ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കുക ചെയ്യുക, വാങ്ങൂല, പോസിറ്റീവ് ആണ് വാങ്ങുക. ഈ എച്ചിന് ഒരു പ്ലസ് ചാർജ് ഉള്ളൂ, അതുകൊണ്ട് തന്നെ ഒരു എച്ചിന് ഒരു ഇലക്ട്രോണിനെ വാങ്ങാനേ കഴിയുള്ളൂ. പക്ഷെ സി എൽ ഇവിടെ രണ്ട് ഇലക്ട്രോണിനെ വിട്ടുകൊടുത്തിട്ടുണ്ട്. അതിനു വേണ്ടി നമ്മൾ രണ്ട് എച്ച് ടു ഒ എടുക്കുക. രണ്ട് എച്ച് ടു ഒ എടുക്കുമ്പോൾ നമുക്ക് രണ്ട് എച്ച് പ്ലസും രണ്ട് ഒ എച്ച് മൈനസും കിട്ടൂലേ. ഈ രണ്ട് എച്ച് പ്ലസുകള് രണ്ട് ഇലക്ട്രോണിന്റെ വീതം വാങ്ങുമ്പോൾ നമുക്ക് എച്ച് ടു കിട്ടും. അതായത് ഒരു എച്ച് പ്ലസ് ഒരു ഇലക്ട്രോണിനെ വാങ്ങിയാൽ ഒരു എച്ച് കിട്ടും. അപ്പൊ രണ്ട് എച്ച് പ്ലസുകൾ രണ്ട് ഇലക്ട്രോണിനെ വാങ്ങുമ്പോൾ എച്ച് ടു കിട്ടും. ഇത്രയാണ് ഇവിടുത്തെ റിയാക്ടന്റുകളും പ്രോഡക്റ്റുകളും. ഇത് നിങ്ങൾ ജസ്റ്റ് പഠിച്ചാൽ മാത്രം മതി, ക്വസ്റ്റ്യൻ വരുമ്പോൾ എഴുതണ്ട കേട്ടോ. അപ്പൊ റിയാക്ഷൻ എന്ന് പറയുമ്പം ടു എച്ച് ടു ഒകള് ഇവിടുത്തെ രണ്ട് ഇലക്ട്രോണിനെ വാങ്ങും. വാങ്ങുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു പ്രോഡക്റ്റ് എന്താണ്? എച്ച് ടു ആണ് പ്ലസ് കിട്ടുന്ന അടുത്ത പ്രോഡക്റ്റ്. ബാക്കി ഇവിടെ ഒരു റിയാക്ഷനും സംഭവിക്കാതെ നിൽക്കുന്നത് ടു ഒ എച്ച് മൈനസ് അല്ലേ. നിങ്ങൾ ടെക്സ്റ്റിൽ ഇങ്ങനെ ഒരു ഇക്വേഷൻ കാണാം, ടു എച്ച് ടു ഒ പ്ലസ് ടു ഇലക്ട്രോൺ ഗിവ്സ് എച്ച് ടു പ്ലസ് ടു ഒ എച്ച് മൈനസ്. അപ്പൊ ഇവിടെ നോക്കുക, ആനോഡിലെ രണ്ട് ഇക്വേഷൻസും സെയിം ആണ്. കാഥോഡില് സോഡിയം ആയിരുന്നു മോൾട്ടൻ എൻ എ സി എൽ, ഉരുകിയ എൻ എ സി എല്ലിനെ ഇലക്ട്രോളിസിസ് അഥവാ വൈദ്യുത വിശ്ലേഷണം ചെയ്തപ്പോ കിട്ടിയത്. അതേസമയം സോഡിയം ക്ലോറൈഡ് ലായനി അല്ലെങ്കിൽ അക്വസ് എൻ എ സി എല്ലിനെ ഇലക്ട്രോളിസിസ് അഥവാ വൈദ്യുത വിശ്ലേഷണം ചെയ്തപ്പോ നമുക്ക് ഹൈഡ്രജൻ ആണ്, എച്ച് ടു ആണ് കിട്ടുന്നത്. ഈ നാല് ഇക്വേഷൻസ് മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി. നോക്കിയേ, നിങ്ങളോട് ചിലപ്പോൾ ഇലക്ട്രോളിസിസ് എന്താന്ന് ചോദിക്കും. അതായത് ഇലക്ട്രോലൈറ്റ് ലായനി ഇലക്ട്രോലൈറ്റ് സൊല്യൂഷനെ അതിനെ കമ്പോണൻസ് ആക്കിയിട്ട് ഘടകങ്ങളാക്കി മാറ്റുന്ന പ്രവർത്തനമാണ് ഇലക്ട്രോളിസിസ്. രണ്ട് തരം ഇലക്ട്രോളിസിസ് ആണുള്ളത്. സാധാരണ ചോദിക്കാൻ ചാൻസ് കൂടുതൽ ഇതാണ് കേട്ടോ. അപ്പൊ ഇവിടെ മോൾട്ടൻ എൻ എ സി എല്ലിന്റെ ഇലക്ട്രോളിസിസ് എന്ന് പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻ തന്നിട്ട് ആനോഡിൽ എന്ത് കിട്ടും, കാഥോഡിൽ എന്ത് കിട്ടും. ഇവിടെയും ആനോഡിൽ എന്ത് കിട്ടും, കാഥോഡിൽ എന്ത് കിട്ടും ചോദിക്കാം. ഓക്കെ, അതുപോലെ ആനോഡിലെ റിയാക്ഷൻ കാഥോഡിലെ റിയാക്ഷൻ. അപ്പൊ എങ്ങനെ ചോദിച്ചാലും ഈ നാല് കാര്യങ്ങളല്ലേ നമുക്ക് ഇവിടെ ഉള്ളൂ. അപ്പൊ അത് പഠിച്ചു വെക്കാം കേട്ടോ. ഇനി ലാസ്റ്റ് ഒരു ടോപ്പിക്കും കൂടെ നമുക്ക് ഈ ചാപ്റ്ററിലുണ്ട്, ഇലക്ട്രോ പ്ലേറ്റിംഗ് ആണ്. അപ്പൊ ഇലക്ട്രോ പ്ലേറ്റിംഗ് ചെയ്യാനായിട്ടുള്ള ഒരു ചിത്രം ഇവിടെ വരച്ചിട്ടുണ്ട്. അതായത് അയൺ ബാങ്കിളിന്റെ മേലെ കോപ്പർ കൊണ്ട് ഇലക്ട്രോ പ്ലേറ്റിംഗ് ചെയ്യുക, അതായത് ഇരുമ്പ് വളയുടെ മേലെ കോപ്പർ കൊണ്ട് വൈദ്യുത ലേപനം ചെയ്യുക. ഇലക്ട്രോ പ്ലേറ്റിംഗ് എന്ന് പറയുമ്പോൾ വൈദ്യുത ലേപനമാണ് കേട്ടോ. അതായത് ഒരു മെറ്റലിന്റെ മേലെ, ലോഹത്തിന്റെ മേലെ വേറൊരു ലോഹം കൊണ്ട് കവറിംഗ് ഉണ്ടാക്കുക, കോട്ടിംഗ് ഉണ്ടാക്കലാണ് പ്രവർത്തനം. അപ്പൊ ഈ കോപ്പറിനെ ഇവിടെ കൊണ്ടുപോയിട്ട് ഡെപ്പോസിറ്റ് ചെയ്യിപ്പിക്കണം, അതാണ് നമ്മൾ ആവശ്യം. ഓക്കെ, അയേണിന് ഇവിടെ റിയാക്ഷൻ ഇല്ല. ഈ സിയുനും ഇവിടുത്തെ സിയുനും ആണ് റിയാക്ഷൻ ഉള്ളത്. അതായത് കോപ്പറിനും കോപ്പർ ടു പ്ലസിനുമാണ് രാസപ്രവർത്തനം ഇവിടെ നടക്കുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ എപ്പോഴും ആനോഡിൽ ഓക്സിഡേഷൻ അല്ലെങ്കിൽ ഓക്സീകരണം, കാഥോഡിൽ റിഡക്ഷൻ അഥവാ നിരോക്സീകരണം പറഞ്ഞ പോലെ തന്നെ പോസിറ്റീവ് ആനോഡാണ്,
അവിടെ കോപ്പർ ആണുള്ളത്. അതിന് ഓക്സിഡേഷൻ നടക്കും. കോപ്പർ രണ്ട് ഇലക്ട്രോണുകളെ വിട്ടുകൊടുക്കും. കോപ്പർ രണ്ട് ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കും എന്ന് പറയാൻ കാരണം എന്താ, കോപ്പറിന് വരാൻ സാധ്യതയുള്ള ചാർജ് 2+ ആണ്. അതുകൊണ്ട് ഇവ രണ്ട് ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കും. അപ്പൊ ആ ഇക്വേഷൻ എങ്ങനെയാ വരിക, കോപ്പർ രണ്ട് ഇലക്ട്രോണിനെ കൊടുത്തിട്ട് കോപ്പർ 2+ ആയിട്ട് മാറും. ഇനി ലായനിയില് കോപ്പർ 2+ ഒരു ഓൾറെഡി ഉണ്ട്. CuSO4 സൊല്യൂഷൻ ആയിരുന്നു ഇവിടെ എടുത്തത്. കോപ്പർ 2+ ഓൾറെഡി ഉണ്ട്. വീണ്ടും കോപ്പർ 2+ രണ്ട് ഇലക്ട്രോണും വന്നു. അപ്പൊ ആ രണ്ട് ഇലക്ട്രോൺ അവിടെ അധികമായിട്ട് നിൽക്കാൻ പാടില്ല. ഇലക്ട്രിക്കലി എപ്പോഴും ഈ ഒരു സർക്യൂട്ട് ന്യൂട്രൽ ആയിരിക്കണം. ആ രണ്ട് ഇലക്ട്രോണിനെ അവിടുന്ന് ഒഴിവാക്കണമെങ്കിൽ ഈ സൊല്യൂഷൻ ലായനിയിലുള്ള കോപ്പർ 2+ തന്നെ വിചാരിക്കണം. കോപ്പർ 2+ രണ്ട് ഇലക്ട്രോണിന് വാങ്ങാൻ കഴിയുള്ളൂ. ഈ കോപ്പർ 2+ രണ്ട് ഇലക്ട്രോണിനെ വാങ്ങുന്ന സമയത്ത് തിരിച്ച് CU ആയിട്ട് തന്നെ മാറും. ആ CU ഇവിടുന്ന് വന്നതാണ്. പക്ഷെ അത് എവിടെ പോയിട്ടാ പറ്റി പിടിക്കുന്നേ, നമ്മൾ ഈ ഇരുമ്പ് വളയുടെ മേലെ, അയോൺ ബാങ്കിളിന്റെ മേലെ പോയിട്ട് പറ്റി പിടിക്കും. അങ്ങനെ കുറെ സമയം കഴിയുമ്പോഴത്തേക്ക് ഇവിടുത്തെ കോപ്പർ മുഴുവൻ ഇതിലേ പോയിട്ട് ഇവിടെ പോയി പറ്റി പിടിക്കും. കോപ്പർ റോഡിന്റെ കട്ടി ഇങ്ങനെ കുറഞ്ഞു വരും. ഈ അയോണിന്റെ മേലെ കോപ്പർ കൊണ്ടുള്ള കോട്ടിംഗ് ഉണ്ടാവും. ഇക്വേഷൻ രണ്ടും നോക്കിക്കേ, സെയിം ഇക്വേഷൻ അല്ലേ. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട പോലെ മാത്രമല്ലേ വന്നിട്ടുള്ളൂ. ഈ രണ്ട് ഇക്വേഷൻ മാത്രമേ നമുക്ക് ഈ ഇലക്ട്രോപ്ലേറ്റിംഗ് അല്ലെങ്കിൽ വൈദ്യുത ലേപനത്തിന്റെ ടോപ്പിക്കിൽ പഠിക്കാനുള്ളൂ കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇലക്ട്രോളിസിന്റെ യൂസസ് എന്ന് പറഞ്ഞിട്ട് ഒരു 4 പോയിന്റ് കൊടുത്തിട്ടുണ്ട്. മെറ്റൽ ഉണ്ടാക്കാൻ, പ്രൊഡക്ഷൻ ഓഫ് മെറ്റൽസ് ലോഹ നിർമ്മാണത്തിന്, നോൺ മെറ്റൽസ് ഉണ്ടാക്കാൻ ലോഹങ്ങൾ നിർമ്മിക്കാന്, പ്രൊഡക്ഷൻ ഓഫ് കോമ്പൗണ്ട്സ് സംയുക്തങ്ങൾ ഉണ്ടാക്കാന്, റിഫൈനിങ് ഓഫ് മെറ്റൽ അതായത് ലോഹ ശുദ്ധീകരണം. ഈ 4 ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള യൂസസ് കൊടുത്തിട്ടുണ്ട്. അതിന് എക്സാമ്പിൾസ് ഒക്കെ അവിടെ ഉണ്ട്. പക്ഷെ അത് അത്ര ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചില്ലെങ്കിലും ഈ 4 യൂസസും കൂടെ നമ്മൾ ഇലക്ട്രോളിസിസ് അല്ലെങ്കിൽ വൈദ്യുതി വിശ്ലേഷണത്തിന് പഠിച്ചു വെക്കുക കേട്ടോ. അപ്പൊ ഇത്രയാണ് ഈ ടോപ്പിക്കിൽ ഉള്ളത്. വീഡിയോ കുറച്ച് ലെങ്തി ആണ്. എന്നാലും എനിക്ക് ഈ ചാപ്റ്ററിന്റെ മുഴുവൻ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതിലൊക്കെ എക്സാമിന് ചോദിക്കാൻ സാധ്യത ഉള്ളതാണ് കേട്ടോ. അതിൽ ലാസ്റ്റ് പറഞ്ഞ ഇലക്ട്രോപ്ലേറ്റിംഗും ഇലക്ട്രോളിസിസ് അതായത് വൈദ്യുത ലേപനവും വൈദ്യുത വിശ്ലേഷണവും ഒഴികെ ബാക്കി മുഴുവൻ ഫോക്കസ് ഏരിയയിലുള്ളതുമാണ്. അപ്പൊ തൽക്കാലം ഈ ചാപ്റ്ററിന്റെ മാത്രം ടോപ്പിക്കായിട്ട് ഈ വീഡിയോ ഇവിടെ നിർത്താണ്. അപ്പൊ അടുത്ത ചാപ്റ്റേഴ്സ് ഒക്കെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.